بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على خير خلقه محمد وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الف لام میم ذلک الکتاب لا ریب فیه هدل للمتقین. وقال رسول الله صلى الله عليه وسلم خيركم من تعلم القرآن وعلمه. میرے عزیز بچوں، بیٹوں، قرآن مجید کو حفظ کر لینے والوں، تمہاری اس مبارک مجلس میں شریک ہونا اپنے لیے باعث خیر و سعادت سمجھتا ہوں. یہ مجلس حفظ قرآن کی مجلس ہے، بلکہ تکمیل حفظ قرآن کے سلسلے کی مجلس ہے. قرآن مجید بڑی مشکل سے حفظ ہوتا ہے. ہم نے بچوں کو دیکھا ہے، وہ کس محنت کے ساتھ صبح سردی کے زمانے میں بھی، اور یو پی میں سردی بہت زیادہ ہوتی ہے، اس زمانے میں بھی فجر سے کافی پہلے اٹھا دیے جاتے ہیں، اور وہ اس وقت سے فجر کی نماز کے وقت تک پڑھتے رہتے ہیں. پھر فجر کے بعد اللہ کی کتاب کو یاد کرتے ہیں، رٹتے ہیں. فجر سے فارغ ہونے کے بعد 7 بجے کے قریب ان کو ناشتے کی چھٹی ملتی ہے، اور 1 گھنٹے کے بعد پھر آ جاتے ہیں، اور 3 گھنٹے کے لیے پھر وہ قرآن مجید کو یاد کرنے کے لیے 4 گھنٹے کے لیے لگ جاتے ہیں. کیا پڑھ رہے ہیں؟ اللہ کا کلام پڑھ رہے ہیں. وہ کلام پڑھ رہے ہیں جو رسول اللہ صلی اللہ علیہ وسلم پر نازل ہوا. وہ قرآن پڑھ رہے ہیں، وہ کلام پڑھ رہے ہیں جس کو اللہ نے خود قولاً ثقیلاً فرمایا، اور جس کے متعلق ام المومنین حضرت عائشہ صدیقہ رضی اللہ تعالیٰ عنہ فرماتی ہیں، سخت سردی کے زمانے میں بھی رسول اللہ صلی اللہ علیہ وسلم پر جب قرآن یا اس کی آیات نازل ہوتی تھیں تو آپ کے چہرے مبارک پر، پیشانی پر پسینہ آ جایا کرتا تھا. ایک صحابی عرض کرتے ہیں کہ رسول اللہ صلی اللہ علیہ وسلم کی ٹانگ میری ٹانگ پر رکھی ہوئی تھی، آپ کی فخذ میرے فخذ پر رکھی ہوئی تھی. قرآن مجید نازل ہونا شروع ہوا تو اتنی بھاری آپ کی ٹانگ ہو گئی کہ مجھ کو ایسا لگنے لگا کہ میری ٹانگ کی ہڈی ٹوٹ جائے گی. ایسا قول ثقیل ہے. اللہ سبحانہ و تعالیٰ نے لیکن تمہارے لیے یسرنا القرآن کر دیا ہے، اس کو آسان کر دیا ہے. اس کے باوجود بھی تم لوگوں کو بڑی محنت کرنی پڑتی ہے. ایک پارہ حفظ کر لیتے ہو پھر پیچھے سے شروع ہو جاتا ہے، جس کو اردو میں آموختہ کہتے ہیں، اور زندگی بھر کے لیے قرآن مجید کی یہ محنت اللہ سبحانہ و تعالیٰ تمہارے لیے مقدر فرما دیتے ہیں. قرآن مجید کے ایک ایک حرف کے پڑھنے پر 10 نیکیاں ملتی ہیں، اور پھر ارشاد فرمایا کہ الف لام میم ایک حرف نہیں ہے، الف الگ ایک حرف ہے، اس کے پڑھنے پر 10 نیکیاں ملیں گی.
لام الگ حرف ہے اس کے پڑھنے پر 10 نیکیاں ملیں گی، میم الگ حرف ہے اس کے پڑھنے پر 10 نیکیاں ملیں گی۔ اور اللہ کے بندے ایک ایک آیت کو جس میں معلوم نہیں کتنے حروف ہوتے ہیں 10-10 بار 20-20 بار پڑھتے ہیں، اور الحمدللہ قرآن مجید ان کا ایسا ساتھی اور صاحب بنتا ہے کہ زندگی بھر پھر ان کو نہیں چھوڑتا، اور ہمیشہ وہ قرآن مجید کو اسی طریقے سے پڑھتے رہیں گے اور قرآن مجید کی حفاظت کے لیے کمر بستہ رہیں گے، اور رمضان المبارک میں سنانے کے لیے مزید تیاری کریں گے۔ آپ سوچئے جس نبی پاک صلی اللہ علیہ وسلم نے الف کے پڑھنے پر 10 نیکیاں، لام کے پڑھنے پر 10 نیکیاں، میم کے پڑھنے پر 10 نیکیاں، تو پورے پارے کے 10-10-20-20 بار پڑھنے پر کتنی نیکیاں اللہ سبحانہ و تعالیٰ آپ کو عطا فرمائے گا۔ میں تو اصل میں آپ لوگوں کو مبارکباد دینے کے لیے اور آپ کی اس نورانی مجلس میں شریک ہونے کے لیے آ گیا، میرا یہ کوئی مقام نہیں ہے جو میری تعریفیں کی گئی ہیں۔ اصل میں تو میں آپ لوگوں سے، آپ کی نورانی مجلس سے استفادہ کرنا چاہتا ہوں، اللہ مجھے بھی اس مجلس کے اجر و ثواب میں شریک فرمائے۔ بسم اللہ الرحمن الرحیم، نحمدہ و نصلی علی رسولہ الکریم، اما بعد۔ والس نذیرികളായ അനുകമ്പ നിറഞ്ഞ കൊച്ചുമക്കളെ, ഖുർആൻ മനഃപ്പാടമാക്കിയ ഹാഫിളിങ്ങളെ, നിങ്ങളുടെ അനുഗ്രഹീത ഈ മജ്‌ലിസ്, പരിശുദ്ധമായ ഖുർആൻ ഷെരീഫിൻ്റെ മജ്‌ലിസ് എന്നല്ല, പരിശുദ്ധമായ ഖുർആൻ ഷെരീഫ് മനഃപ്പാടമാക്കിയതിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഈ മജ്‌ലിസ്, വളരെ ഉയർന്ന ഈ മഹത്തായ മജ്‌ലിസിൽ പങ്കെടുക്കാൻ സാധിച്ചത് വലിയ അനുഗ്രഹമാണ്. ഈ മജ്‌ലിസിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമുള്ള കാര്യം. ഖുർആൻ ഷെരീഫിന് വേണ്ടി ഖുർആൻ ഷെരീഫിനെ പഠിച്ച് മനഃപ്പാടമാക്കി അതിനെ പൂർത്തീകരിക്കുന്നതിന്, ആ സന്തോഷം പങ്കിടുന്നതിന് ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സദസ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ ഷെരീഫ് വളരെയധികം കഷ്ടപ്പെട്ട് പഠിക്കുന്നതിന് നിങ്ങൾക്ക് ഭാഗ്യം നൽകി. എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമല്ല, വളരെ പ്രയാസത്തോടുകൂടി വേണം ഇത് പഠിക്കാൻ. അദ്ദേഹം പറയുന്നു, യു പിയിലെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് കുട്ടികൾ പഠിക്കുന്നത് രാവിലെ സുബ്ഹി നമസ്കാരത്തിന് മുമ്പേ തന്നെ വളരെ നേരത്തെ തന്നെ എഴുന്നേൽപ്പിക്കും ഹിഫ്ളിൽ പഠിക്കുന്ന കുട്ടികളെ. യു പിയിലൊക്കെ ആണെങ്കിൽ വളരെ തണുപ്പുള്ള സ്ഥലമാണ്, രാവിലെയെല്ലാം ഭയങ്കരമായ തണുപ്പായിരിക്കും. ആ തണുപ്പ് സമയത്തും സുബ്ഹി നമസ്കാരത്തിന് വളരെ മുമ്പ് തന്നെ കുട്ടികളെ എഴുന്നേൽപ്പിക്കപ്പെടുകയും അവർ പരിശുദ്ധ ഖുർആൻ ഷെരീഫിരുന്ന് ഓതിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ സുബ്ഹി നമസ്കാരത്തിന് ശേഷവും ഏകദേശം 7 മണി വരെ ഓതിക്കൊണ്ടിരിക്കും. അതിനുശേഷമാണ് അവർക്ക് രാവിലത്തെ ആഹാരത്തിന് സമയം നൽകപ്പെടുന്നത്. 1 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും അവർ വന്ന് 3-4 മണിക്കൂർ പരിശുദ്ധമായ ഖുർആൻ ഷെരീഫ് ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഓതി ഓതി കഷ്ടപ്പെട്ട് വളരെയധികം അധ്വാനിച്ചാണ് ഇത് പഠിക്കുന്നത്. നിങ്ങളും അങ്ങനെ തന്നെ അധ്വാനിച്ച് തന്നെയാണ് ഇത് പഠിച്ചത്. ഓതി ഒരു ജുസു പഠിച്ചു കഴിഞ്ഞാൽ, ആയത്തുകൾ ഓതി ഓതി ഒരു ജുസു പഠിച്ചു കഴിഞ്ഞാൽ പഠിച്ച പാഠം വീണ്ടും ആവർത്തിക്കുകയാണ്. വീണ്ടും അത് പഠിച്ച് കേൾപ്പിക്കണം, പഴയ പാഠം കൊടുക്കണം. അപ്പൊ ഈ ജോലി ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും. അങ്ങനെ പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഇത് പഠിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ ഷെരീഫിനെ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഴിയായിട്ട് നമുക്ക് നൽകി. ഈ ഖുർആനിനെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞു, ഖൗലൻ സഖീല, വലിയ ഭാരമേറിയ വചനമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞു. എത്ര ഭാരമുണ്ട്! ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കടുത്ത തണുപ്പുള്ള ദിവസങ്ങളിൽ തങ്ങൾക്ക് ഖുർആനിന്റെ അവതരണം നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആയാത്തുകൾ തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെടുമ്പോൾ തങ്ങളുടെ നെറ്റിയിൽ നിന്നും വേർപ്പിങ്ങനെ ഒഴുകുമായിരുന്നു. കടുത്ത തണുപ്പുള്ള സമയം, പക്ഷെ ഖുർആനിന്റെ ഭാരം കൊണ്ട് താങ്ങാനാകാത്തതിന്റെ പേരിൽ തങ്ങൾ വേർത്ത് കുളിക്കുമായിരുന്നു. തങ്ങളുടെ നെറ്റിയിൽ നിന്നും വേർപ്പൊഴുകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സഹാബി പറയുന്നു,
നബിസല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൊട എന്റെ തൊടയുടെ പുറത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ അങ്ങനെ അടുത്തിരിക്കുകയായിരുന്നു. ആ സന്ദർഭത്തിൽ നബിസല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി വന്നു. വഹിയിന്റെ ഭാരത്താൽ എന്റെ തൊടയെല്ല് പൊട്ടിപ്പോകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോയി. അത്ര ഭാരമാണ് പരിശുദ്ധമായ ഖുർആനിന്റെ ഈ വഹിയിന്, ഈ കലാമിന്. ഇങ്ങനത്തെ കലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പഠിക്കുന്നതിന് എളുപ്പമാക്കി തന്നു. യസ്സർനൽ ഖുർആൻ വലഖദ് യസ്സർനൽ ഖുർആൻ, ഖുർആനിനെ ലളിതമാക്കി തന്നു, പഠിക്കാൻ എളുപ്പം. ഓതി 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 പഠിക്കാം, ഓതിക്കൊണ്ടിരിക്കും. അങ്ങനെ ഓതി പഠിച്ച് പൂർത്തിയാക്കിയ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹം എത്ര വലുതാണ്. പരിശുദ്ധമായ ഖുർആൻ ഷരീഫിനെ നിങ്ങൾ ഇങ്ങനെ എപ്പോഴും ഓതിക്കൊണ്ടിരിക്കുന്നു. ജീവിതകാലം മുഴുവനും ഓതിക്കൊണ്ടിരിക്കാനുള്ള ഭാഗ്യം അല്ലാഹു തആല ഇതിന്റെ പേരിൽ നിങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. എന്താ ഖുർആൻ ഷരീഫ് ഓതുന്നത് കൊണ്ടുള്ള ഗുണം? സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ ഖുർആൻ ഷരീഫിന്റെ ഒരു ഹർഫ്, ഒരൊറ്റ അക്ഷരം ആരെങ്കിലും ഓതിയാൽ അവന് 10 നന്മകൾ എഴുതപ്പെടും, 2 ഹർഫുകൾ ഓതിയാൽ 20 നന്മകൾ എഴുതപ്പെടും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലിഫ് ലാം മീം ഒരു ഹർഫാണെന്ന് ഞാൻ പറയുന്നില്ല. അലിഫ് ഒരു ഹർഫാണ്, ലാം മറ്റൊരു ഹർഫാണ്, മീം മറ്റൊരു ഹർഫാണ്. ഒരു മനുഷ്യൻ അലിഫ് ലാം മീം എന്ന് ഓതിയാൽ അവന് 30 നന്മകളാണ് എഴുതപ്പെടുന്നത് ഓരോ ഹർഫുകൾക്കും പകരം. പരിശുദ്ധമായ ഖുർആൻ ഷരീഫിന്റെ ആയത്തുകൾ, ഒരായത്ത് തന്നെ പഠിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എത്ര പ്രാവശ്യം ദിവസം ഓതുന്നു? 10, 20 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ഓതിക്കൊണ്ടിരിക്കുന്നു ഓരോരോ ആയത്തുകളും. ഒരായത്തിൽ എത്ര ഹർഫുകളായിരിക്കും ഉള്ളത്? ആ ആയത്തുകൾ ഓരോ പ്രാവശ്യം ഓതുമ്പോഴും 10 നന്മകൾ വീതം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇത് ഒരു ദിവസമോ രണ്ടു ദിവസമോ ഒരു മണിക്കൂറോ ചെയ്യുന്ന ജോലിയല്ല. ജീവിതകാലം മുഴുവൻ ഇതുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല, പരിശുദ്ധമായ റമദാൻ ഷരീഫ് അടുത്തു വരുമ്പോൾ റമദാനിൽ തറാവീഹിൽ ഖുർആൻ ഷരീഫ് ഓതി കേൾപ്പിക്കുന്നതിന് വേണ്ടി ഇതിനേക്കാൾ കൂടുതൽ പ്രാവശ്യം ആവർത്തിച്ചു ഓതും. അങ്ങനെ ആവർത്തിച്ച് ഓതിക്കൊണ്ടിരിക്കുന്ന ഓരോ ആയത്തുകളിലും എത്ര ഹർഫുകളുണ്ടോ അതിനനുസരണമായി ഓരോ ഹർഫുകൾക്കും 10 നന്മകൾ വീതം നിങ്ങൾക്ക് നൽകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര ഉയർന്ന നന്മകളാണ് ഇത് മുഖേന കിട്ടുന്നത്! ജീവിതകാലം മുഴുവനും ഇതുമായി ബന്ധപ്പെട്ട് ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിൽ എത്ര കോടിക്കണക്കിന് നന്മകളാണ് ഈ ഖുർആൻ ഷരീഫ് ഓതുന്നതിന്റെ പേരിൽ മാത്രം ലഭ്യമാകുന്നത്! അത്ര ഉയർന്ന ഒരു ബന്ധം ഈ ഖുർആനുമായി അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകി നിങ്ങളെ ഇത്രയും കൂടുതൽ നന്മകളുടെ ഉടമകളാക്കിയിരിക്കുകയാണ്. അങ്ങനത്തെ നിങ്ങളുടെ ഈ പരിശുദ്ധമായ ഖുർആൻ പൂർത്തീകരണത്തിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കാനും അതിൽ നിന്ന് അതിന്റെ ഗുണങ്ങൾ, അതിന്റെ നേട്ടങ്ങൾ, അതിന്റെ ബർക്കത്തുകൾ കരസ്ഥമാക്കാനും അതിൽ നിന്ന് പ്രയോജനമെടുക്കാനും വേണ്ടിയാണ് ഞാനും ഇവിടെ സന്നിഹിതനായത്. ഈ പറയപ്പെട്ട തരത്തിലുള്ള, കേൾക്കുന്ന തരത്തിലുള്ള, വിചാരിക്കുന്ന തരത്തിലുള്ള വലിയ മഹത്വങ്ങളൊന്നും പറയപ്പെടേണ്ട അവസ്ഥ എനിക്കില്ല എന്ന് വളരെ താഴ്മയോടുകൂടി അദ്ദേഹം പറയുകയാണ്. പറയപ്പെടേണ്ടതല്ല, അതിനേക്കാൾ കൂടുതലാണുള്ളത്, എങ്കിലും അങ്ങനെ തന്നെ പറയുകയാണ് നമ്മളോട് വിനയത്തിന്റെ പേരിൽ. അങ്ങനത്തെ ഈ സൗഭാഗ്യം, ഈ ഉയർന്ന മജ്‌ലിസിൽ പങ്കെടുക്കാൻ ഞാനും ആഗ്രഹിച്ചു വന്നതാണ്. ഇത്ര വലിയ നന്മയുടെ ഉടമകളാണ് നിങ്ങൾ, അങ്ങനത്തെ ഗുണങ്ങളാണ് നിങ്ങൾക്ക് ഈ പരിശുദ്ധമായ ഖുർആൻ ഷരീഫുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയിരിക്കുന്നത്. تمہارے متعلق اللہ سبحانہ وتعالی ارشاد فرماتا ہے خیرکم من تعلم القرآن وعلمہ, تم میں سب سے بہتر وہ شخص ہے جو قرآن مجید پڑھے اور اس کو پڑھائے. اللہ سبحانہ وتعالی نے اپنی کتاب کے اندر کسی بھی بڑے سے بڑے شخص کے لیے یہ فضیلت نہیں بیان کی جو تم طالب علموں اور حافظ قرآن لوگوں اور معلم قرآن لوگوں کے لیے فرمائی, خیرکم من تعلم القرآن وعلمہ, پس تمہارے لیے یہ لازم ہے کہ تم اس کو پڑھنے کے بعد اگر عالم ہونا چاہتے ہو تو عالم ہو جاؤ, اور اس کے بعد, اور اگر کسی وجہ سے عالم نہیں ہو سکتے تو ویسے ہی اپنے علاقے میں قرآن مجید کے ناظرے اور قرآن مجید کے حفظ کے مدارس کے قیام کی فکر کرو, تاکہ اللہ سبحانہ و تعالیٰ کی طرف سے تمہارے لیے یہ بشارت خیرکم من تعلم القرآن وعلمہ پوری طرح صادق ہو جائے. رسول اللہ صلی اللہ علیہ وسلم نے
ഖുർആൻ മജീദ് കെ ഹാഫിസ് ഓർ മാഹിരീൻ കി ബഡി ഫസീലത്ത് ബയാൻ ഫർമായി ഹൈ ഏക് ഹദീസ് മേ ഹൈ മാഹിരെ ഖുർആൻ ഓർ ഹാഫിസ് ഖുർആൻ ഓർ ബാദ് റിവായതോ മേ സാഹിബ് ഖുർആൻ കെ മുതാസെ കഹ ദിയ ജായേഗാ ചഢ്തേ ജാഓ പഢ്തേ ജാഓ പഢ്തേ ജാഓ ചൽതേ ചഢ്തേ ജാഓ ഓർ തുമ്ഹാരി മൻസിൽ വഹാ ഹൈ ജാ തുമ്ഹാരി ആഖരി ആയത് ഖത്മ ഹോ ഖുർആൻ മജീദ് കെ അന്ദർ ജിത്നി ആയതേ ഹൈ ജന്നത് കെ ഇത്നി ഹി ദർജാത് ഹൈ ഓർ ഹാഫിസ് ഖുർആൻ ഓർ മാഹിര ഖുർആൻ കോ സബ്സേ ഊപ്പർ കെ ദർജാത് തക് പഹുൻചായാ ജായേഗാ ایک اور حدیث میں حضور اقدس صلی اللہ علیہ وسلم نے ارشاد فرمایا ان اللہ یرفع بهذا الكتاب اقواما ویضع به اخرین میرے بچوں تمہارے لیے اس میں خوشخبری بھی ہے اور تمہارے لیے اس میں اللہ کی طرف سے ایک دھمکی بھی ہے جو لوگ قرآن مجید کی عزت باقی رکھیں گے قرآن مجید پڑھیں گے پڑھائیں گے اس کو حفظ کریں گے اس پر عمل کریں گے اللہ سبحانہ وتعالی ان کو عزت سے نوازے گا اور جو قرآن مجید سے اپنا ناتا اور تعلق جوڑ لیں گے اللہ سبحانہ وتعالی ان سے ان کو ذلیل اور رسوا کر دے گا ان کو نیچے گرا دے گا اور حدیث کی کتابوں میں اس حدیث کی تفسیر کے طور پر تشریح کے طور پر ایک واقعہ ذکر کیا جاتا ہے حضرت عمر فاروق رضی اللہ تعالیٰ عنہ نے اپنے خلیفہ ہونے کے زمانے میں مکہ معظمہ کے گورنر کو مدینہ طیبہ جو دار الخلافت تھا وہاں طلب کیا وہ آئے آنے کے بعد حضرت عمر نے ان سے پوچھا تم نے اپنا نائب مدینہ طیبہ میں کس کو بنایا ہے مدینہ طیبہ میں کس کو بنا مکہ معظمہ میں کس کو بنایا ہے انہوں نے عرض کیا ابن ابزہ کو عمر فاروق کہنے لگے یہ ابن ابزہ کون ہے ہم تو جانتے نہیں تو حضرت ان صحابی نے جو مکہ معظمہ کے گورنر تھے انہوں نے فرمایا یہ ہمارے یہاں کے ایک آزاد کردہ غلام ہے عمر فاروق نے کہا اہل مکہ کے اوپر جہاں قریش ہیں جہاں اور بڑے بڑے مکی قبائل ہیں آپ ان کے اوپر ابن ابزہ جو ایک آزاد کردہ غلام ہے ان کو حاکم بنا کر آئے ہیں انہوں نے کہا کہ وہ ماہر قرآن ہے تو حضرت عمر فاروق نے کہا ان اللہ صدق رسول اللہ صلی اللہ علیہ وسلم ان اللہ سبحانہ وتعالی یرفع بهذا الكتاب اقواما ویضع به آخرین میرے بچوں اللہ سبحانہ وتعالی نے تمہیں اس دولت سے نوازا ہے جو بہت ہی کم لوگوں کو ملتی ہے تم حافظ قرآن بن گئے ہو اس کے حقوق کی ادائیگی میں یہ بھی ضروری ہے کہ اس کے مدارس قائم کیے جائیں جو فضیلت اللہ سبحانہ وتعالی نے قرآن کے یاد کرنے والوں خیرکم من تعلم القرآن اور پڑھانے والوں کے بارے میں فرمائی ہے دنیا کی کسی ڈگری رکھنے والے کے متعلق وہ فضیلت نہیں فرمائی بیان فرمائی نہ کسی تاجر کے متعلق وہ فضیلت بیان فرمائی ہے ایک بات اشکال شیطان ہمارے دماغوں میں ڈالتا ہے انجینئر بن جائیں گے ڈاکٹر بن جائیں گے تو بڑی تنخواہ ملے گی اور حافظ بن جائیں گے تو کھانے کے لالے پڑ جائیں گے میرے عزیز اور دو باتیں اس سلسلے میں عرض کرتا ہوں ایک تو یہ کہ دنیا پوری ایک الف کی برابر بھی حیثیت نہ رکھتے قرآن کے ہم مومن ہیں ہمیں آخرت پر یقین ہے اللہ اور اس کے رسول صلی اللہ علیہ وسلم نے جو آخرت کے سلسلے میں وعدے فرمائے ہیں ان وعدوں پر بھی ہمیں یقین ہے اور اس بات پر بھی یقین ہے کہ دنیا کی زندگی ایک نہ ایک دن ختم ہونے والی ہے لہذا
ഇസ്കാ മസല ദുനിയാ മേ ഇസ്കാ ക്യാ ഹോഗാ അവൽ തോ മേരെ അസീസോ അല്ലാഹ് സുബ്ഹാനഹു തആല സഹീ തൗർ പർ ഖുർആൻ മജീദ് സേ താല്ലുഖ് റഖ്നേ വാലോ കോ ജലീൽ ഓർ റുസ്വാ നഹീ കർതാ അല്ലാഹ് സുബ്ഹാനഹു തആല അപ്നേ ഉൻ ബന്ദോ കോ റിസ്ക് ദേതാ ഹേ അപ്നേ ഉൻ ബന്ദോ കോ റിസ്ക് ദേതാ ഹേ ജോ ഉൻകാ ഇൻകാർ കർതേ ഹേ ഉൻകേ സാഥ് ശിർക് കർതേ ഹേ ഉൻകാ കുഫ്ർ കർതേ ഹേ അലയാദു ബില്ലാഹ് ഉൻകോ ബുറാ ഭലാ കഹതേ അല്ലാഹ് ഉൻകോ റിസ്ക് ദേതാ ഹേ സാപോ കോ ബിച്ഛുവോ കോ ദരിന്ദോ കോ അല്ലാഹ് റിസ്ക് ദേതാ ഹേ തും ഹാഫിസ് ഖുർആൻ ഹോഗേ തോ അല്ലാഹ് തുമേ റിസ്ക് നഹി ദേഗാ അല്ലാഹ് കാ നാം ലേകർ ഹിഫ്ദ് കർനേ കേ ബാദ് അഗർ ആലിം ബന്നാ ഹേ തോ ആലിം ബനോ വർനാ അപ്നേ ഇലാഖേ മേ കഹീ ഭീ കിസീ ഭീ മസ്ജിദ് മേ ഹിഫ്ദ് കേ മദർസേ ഓർ നാദരേ കേ മദർസേ കേ ലിയേ ബൈഠ് ജാഓ റിസ്ക് കാ മാംലാ അല്ലാഹ് നേ അപ്നേ ഹാത്ത് മേ രഖാ ഹേ വമാ മിൻ ദാബ്ബതിൻ ഫിൽ അർദ് ഇല്ലാ അലല്ലാഹ് റിസ്ഖുഹാ ഓർ അഗർ കിസീ വജഹ സേ ഹമേ സ്യാദാ നഹി ദേതാ തോ ഉസീ മേ ഹിക്മത് ഹേ മാ ഭീ തോ അപ്നേ ബച്ചേ കോ കഭീ കഭീ ദൂധ് നഹി പിലാതി ഹേ ഓർ മൈനേ അഭീ അർജ് കിയാ ദുനിയാ കീ സാരി നഇമത്തേ മിൽകർ ഭീ ദുനിയാ കീ സാരി നഇമത്തേ മിൽകർ ഭീ ഖുർആൻ കേ ഏക് ഹർഫ് കേ അജ്ർ ഓ സവാബ് കേ ബരാബർ നഹി ഹോ സക്തീ യഹാ സേ ജാനാ യഖീനി ഹേ ജബ് ഹം വഹാ പഹുഞ്ചേംഗേ തോ അല്ലാഹ് സുബ്ഹാനഹു തആലാ ഹം സേ പൂഛേഗാ കം ലബിസ്തും ഫിൽ അർദ് അദദ സനീൻ ഖാലൂ ലബിസ്നാ യൗമൻ ഔ ബാദ യൗം ഹമീ കഹേംഗേ കേ ഏകാദ ദിൻ രഹകർ ആയേ ഹേ അല്ലാഹ് ഫർമായേഗാ ഇൻ ലബിസ്തും ഇല്ലാ ഖലീലൻ ലൗ അന്നകും കുൻതും തആലമൂൻ ബേശക് തും കം ദിൻ രഹകർ ആയേ ഹോ ലേക്കിൻ കാശ് യേ ബാത് തും ദുനിയാ മേ സമജ് ലേതേ കി യഹാ തോ ഏകാദ ദിൻ കീ ജിന്ദഗി ഹേ ഇസ്കീ ഖാതിർ അപ്നി ജന്നത് കാ സൗദാ കർ രഹേ ഹേ അപ്നി ആഖിറത് കോ ബർബാദ് കർ രഹേ ഹേ യേ മിട് ജായേ യേ നാ മിലേ യേ ഖത്മ ഹോ ജായേ അഗർചേ ഐസാ നഹി ഹോഗാ തബ് ഭീ ആഖിറത് കാ സൗദാ ബഹുത് ഖരീബ് ഹേ ബഹുത് മഹംഗാ ഹേ ബഹുത് കാമയാബ് ഹേ ബഹുത് ഗാലി ഹേ സംജേ മേരേ ബച്ചോ അല്ലാഹ് സുബ്ഹാനഹു തആല തുമേ ഇസ്കേ നതീജേ മേ ജന്നത് മേ ഭേജേഗാ തുമ്ഹാരേ വാലിദൈൻ കോ താജ് പഹനായേ ജായേംഗേ തുമ്ഹാരേ അസാതിസാ കോ താജ് പഹനായേ ജായേംഗേ തുമ്ഹാരേ മുആവിനീൻ കോ താജ് പഹനായേ ജായേംഗേ തുമേ വഹാ മൈദാനേ ഹശ്ർ മേ അല്ലാഹ് സുബ്ഹാനഹു തആല ബഹുത് അസീസ് ഓർ ബുലന്ദ് മഖാം അതാ ഫർമായേഗാ ഓർ ആഖിറത് ഹീ ആഖിറത് ഹേ ദുനിയാ കീ ജിന്ദഗി കോയി ജിന്ദഗി നഹീ ഹേ പ്രിയപ്പെട്ട ഹഫലീങ്ങളായ മക്കളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് വലിയ ഉയർന്ന സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമർ. ആ ഉത്തമ സ്ഥാനം നേടാനുള്ള ഖുർആൻ പഠിക്കാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകി. ലോകത്ത് അല്ലാഹു തആല വേറെ ആർക്കും ഈ സ്ഥാനം നൽകിയിട്ടില്ല. ഇത്രയും ഉയർന്ന മഹത്വം വേറെ ഒരു കാര്യത്തിന്റെ പേരിലും നൽകപ്പെടുമെന്ന് പറയപ്പെട്ടിട്ടുമില്ല. അല്ലാഹുവും പറഞ്ഞിട്ടില്ല, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അറിയിച്ചിട്ടില്ല. ഈ ഉന്നതമായ സ്ഥാനം നിങ്ങൾക്ക് നൽകപ്പെട്ടു. നിങ്ങൾ പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് പഠിച്ചു. ഇനി ഇതിനു ശേഷം ഖുർആൻ ഷരീഫ് പഠിച്ച ഹാഫിളായതിനു ശേഷം നിങ്ങൾ ആലിമാകാൻ, ഖുർആനിനെ കുറിച്ച് ഇനിയും മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടി, ചിലപ്പോൾ ആലിമാകാൻ വേണ്ടി നിങ്ങൾ തയ്യാറായേക്കാം. അങ്ങനെ ആലിമാകുന്നെങ്കിൽ ആലിമായതിനു ശേഷം അതല്ല, ഇതോടുകൂടി നിങ്ങൾ നിർത്തിയിട്ട് മറ്റേതെങ്കിലും മാർഗങ്ങളിലേക്ക് തിരിയാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ, അങ്ങനെ നിങ്ങൾ തിരിയുമ്പോഴും പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് നിങ്ങൾ മനഃപ്പാഠമാക്കിയതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു ഭാരിച്ച ഉത്തരവാദിത്വമുണ്ട്. ഒരു വലിയ ചുമതലയുണ്ട് നിങ്ങളുടെ മേൽ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഖുർആൻ ഷരീഫിനെ നടപ്പിലാക്കാനും അതിനെ പഠിപ്പിക്കാനും വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾ എവിടെ കഴിഞ്ഞുകൂടുന്നോ, ഏത് ഗ്രാമത്തിൽ നിങ്ങൾ കഴിഞ്ഞുകൂടുന്നോ, അവിടെ നിങ്ങൾ പഠിച്ചതുപോലെയുള്ള ഖുർആനിൻ്റെ ചെറിയ മദ്രസകൾ സ്ഥാപിക്കുകയും ആ മദ്രസകളിൽ കൂടി ഖുർആനിൻ്റെ അറിവ്, ഖുർആനിനെ പഠിപ്പിക്കുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ ബാധ്യതയാണ്. അത് നിങ്ങൾ ആലിമീങ്ങൾ ആയെങ്കിലും ശരി, ആയില്ലെങ്കിലും ശരി, ഈ ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അപ്പോഴാണ് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുക
പഠിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഉത്തമരെന്ന് പറയപ്പെട്ട ആ മഹത്വത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുക. ഇപ്പോൾ ഖുർആൻ പഠിച്ചു, ഇനി പഠിപ്പിക്കുന്നവരായിട്ടും കൂടെ മാറുമ്പോഴാണ് എല്ലാവരിലും ഉത്തമരാണ് എന്നുള്ള ആ മഹത്വം, ആ ഉന്നത സ്ഥാനം നിങ്ങൾക്ക് നേടാൻ കഴിയുക. എത്ര വലിയ മഹത്വമാണ് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയിരിക്കുന്നത്. സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുർആൻ മനഃപ്പാഠമാക്കിയ ഹാഫിളിനോട് നാളെ ഖിയാമത്ത് നാളിൽ സ്വർഗത്തിൽ വെച്ച് പറയും, നീ ഖുർആൻ ശരീഫ് ഓതിക്കൊണ്ടിരിക്കുക, സ്വർഗത്തിന്റെ പദവികളിൽ കയറിക്കൊണ്ടേയിരിക്കുക. എവിടെയാണോ നിന്റെ ഓതൽ തീരുന്നത് അവിടെയായിരിക്കും നിന്റെ പദവി. ഖുർആനിന്റെ ആയാത്തുകൾ മുഴുവനും ഓതി തീരുന്നത് വരെ ഓരോരോ പദവികളിൽ ഇവൻ കയറിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഉയർന്ന പദവിയിൽ, ഏറ്റവും ഉയർന്ന പദവിയിൽ അവൻ എത്തും. പരിശുദ്ധമായ ഖുർആൻ ശരീഫ് കൊണ്ട് മറ്റാർക്കും ആ പദവിയിൽ എത്താൻ സാധിക്കുകയില്ല. അത്ര ഉയർന്ന പദവിയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ എത്തിക്കും ഈ പരിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ പേരിൽ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമ വയദഉ ബിഹി ആഖരീൻ. അല്ലാഹു തആല ഈ പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് ചില ആളുകളെ ഉയർത്തും, ചില ആളുകളെ താഴ്ത്തും. ഈ ഹദീസിൽ നിങ്ങൾക്ക് വലിയ ഉയർന്ന സ്ഥാനത്തെ കുറിച്ചുള്ള സന്തോഷവാർത്തയുമുണ്ട്, അതോടൊപ്പം നിങ്ങൾക്ക് താക്കീതുമുണ്ട്. എന്താണ് സന്തോഷവാർത്ത? ഖുർആൻ ശരീഫ് നിങ്ങൾ നിലനിർത്തുകയും അതിനെ ഓതിക്കൊണ്ടിരിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും അത് പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും എല്ലാം ചെയ്ത് ഖുർആനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കഴിയുകയാണെങ്കിൽ നിങ്ങളെ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഉയർത്തും. ആർക്കും താഴ്ത്താൻ സാധിക്കാത്ത ഉന്നത പദവികളിൽ അല്ലാഹു തആല നിങ്ങളെ എത്തിക്കും. അഥവാ ഖുർആനുമായിട്ടുള്ള ബന്ധം ഒഴിവാക്കി ഖുർആൻ ഓതുന്നതും പഠിക്കുന്നതും പഠിപ്പിക്കുന്നതുമെല്ലാം മാറ്റിവെച്ച് നിങ്ങൾ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് ദുനിയാവുമായി ബന്ധപ്പെട്ട് ഇതിനെ ഒഴിവാക്കി കളഞ്ഞാൽ, ഇതിനെ നിങ്ങൾ പിന്നിലാക്കി കളഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ നിന്ദ്യരാക്കി കളയുകയും താഴ്ത്തിക്കളയുകയും ചെയ്യും. നിങ്ങളുടെ സ്ഥാനമാനങ്ങൾ ആരുടെ മുമ്പിലും വിലയില്ലാത്തതാക്കി കളയുകയും ചെയ്യുമെന്നുള്ള താക്കീതും ഇതിലുണ്ട്. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ശരീഫ് മുഖേന അല്ലാഹു തആല നൽകിയിരിക്കുന്ന ഈ ഉയർന്ന സ്ഥാനത്തെ കരസ്ഥമാക്കാൻ വേണ്ടി എല്ലാവരും പരിശ്രമിക്കേണ്ടത് ആവശ്യമാണ്. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ ഒരു സംഭവം പറയപ്പെടുന്നുണ്ട്. ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് മക്കയിൽ ഗവർണറായി നിശ്ചയിക്കപ്പെട്ടിരുന്ന ആളെ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ സന്നിധിയിലേക്ക് വിളിച്ചു. മദീനയിലേക്ക് ഇങ്ങോട്ട് വരാൻ ആവശ്യപ്പെട്ടു. ഭരണാധികാരി ഗവർണറെ വിളിച്ചു. അദ്ദേഹം മദീനയിലെത്തി. മദീനയിലെത്തിയപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, മക്കയിൽ നീ ആരെ പകരമാക്കിയിട്ട് വന്നു എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇബ്നു അബ്സയെ പകരമാക്കിയിട്ട് വന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇബ്നു അബ്സ ആരാണ്? അദ്ദേഹം പറഞ്ഞു, ഇബ്നു അബ്സ അവിടുത്തെ ഒരു മോചിപ്പിക്കപ്പെട്ട ഒരു അടിമയാണ് എന്ന്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മക്കയിൽ ഖുറൈശികൾ ജീവിച്ചിരിക്കുന്ന സ്ഥലത്ത്, ഖുറൈശികളായ നേതാക്കന്മാർ ധാരാളമുള്ള ഒരു സ്ഥലത്ത്, അവരുടെ മേൽ നീ അധികാരിയാക്കി പകരക്കാരനായി ഗവർണറുടെ പകരണക്കാരനാക്കി വെച്ചത് ഈ മോചിപ്പിക്കപ്പെട്ട അടിമയായ ഇബ്നു അബ്സയാണോ? അതെങ്ങനെ യോജിക്കുമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈ ഇബ്നു അബ്സ മാഹിറുൽ ഖുർആനാണ്, ഖുർആനിനെ കുറിച്ച് അഗാധമായ പാണ്ഡിത്യമുള്ള ആളാണ്, ഖുർആൻ നല്ല നിലയിൽ മനസ്സിലാക്കി പഠിച്ചിട്ടുള്ള ആളാണ്, ഖുർആൻ ശരീഫ് അറിയാവുന്ന ആളായതുകൊണ്ടാണ് ഞാൻ പകരക്കാരനാക്കിയത് എന്ന് പറഞ്ഞപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശരിയാണ് നീ ചെയ്തത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യം സത്യമാണ്. അല്ലാഹു തആല ഖുർആനിന്റെ പേരിൽ ചില ആളുകൾക്ക് ഉയർന്ന പദവി കൊടുത്തവരെ വലിയവരാക്കും, ഉയർന്നവരാക്കുമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ വയദഉ ബിഹി ആഖരീൻ എന്ന് പറഞ്ഞ ആ കാര്യം സത്യമാണെന്ന് എനിക്ക് ബോധ്യമായി. മോചിപ്പിക്കപ്പെട്ട അടിമയാണെങ്കിൽ പോലും ഖുറൈശികൾ ജീവിച്ചിരിക്കുന്ന സ്ഥലത്ത് അവരുടെ മേൽ അധികാരിയാക്കാൻ, അവരുടെ ഗവർണറാക്കാൻ യോഗ്യത അല്ലാഹു തആല കൊടുത്തു പരിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ അറിവുകൊണ്ട്, ഖുർആൻ പഠിച്ചതുകൊണ്ട് എന്ന്. ഇത്ര ഉയർന്ന സ്ഥാനമാണ് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയിരിക്കുന്നത്. ഖുർആൻ പഠിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ആ ഉയർന്ന സ്ഥാനം അല്ലാഹു തആല മറ്റാർക്കും നൽകിയിട്ടില്ല. ഈ ലോകത്ത് വേറെ ഏതെങ്കിലും മാർഗം സ്വീകരിച്ച എഞ്ചിനീയർമാർക്കോ ഡോക്ടർമാർക്കോ കച്ചവടക്കാർക്കോ മറ്റങ്ങനത്തെ ആർക്കും ഈ സ്ഥാനം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്ത ആളുകൾക്ക് പോലും ഇത്രയും ഉയർന്ന സ്ഥാനം വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടില്ല. അത് ഖുർആൻ പഠിച്ച നിങ്ങൾക്ക് മാത്രമാണ് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒരിക്കലും ഖുർആനിൻ്റെ ഈ മഹത്വം, അല്ലാഹു തആല നൽകിയിരിക്കുന്ന ഈ സ്ഥാനം നിങ്ങൾ
നഷ്ടപ്പെടുത്തി കളയരുത്. പിന്നെ ശൈത്താൻ പിശാച് നമ്മളുടെ മനസ്സിൽ ചിലപ്പോൾ സംശയങ്ങൾ ഇട്ട് തന്നേക്കാം, സംശയങ്ങൾ ഇട്ട് തന്നേക്കാം. ഖുർആൻ പഠിച്ച് ഖുർആനുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും മദ്രസയിലോ പള്ളിയുടെ മൂലയിലോ ഇരുന്ന് ഖുർആൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നാൽ എന്റെ കാര്യം എങ്ങനെ നടക്കും? വല്ല എഞ്ചിനീയർ ആവുകയോ ഡോക്ടർ ആകുകയോ ഒക്കെ ചെയ്താൽ, മറ്റെന്തെങ്കിലും പഠിച്ച് ദുനിയാവിൽ വലിയ സ്ഥാനം കരസ്ഥമാക്കുകയാണെങ്കിൽ ധാരാളം സമ്പത്തും ധാരാളം കാശും കിട്ടും, എന്റെ ആവശ്യങ്ങൾ നടക്കുമല്ലോ. പള്ളിയിലാണെങ്കിൽ ചിലപ്പോൾ ആഹാരത്തിന് തന്നെ വകയില്ലാതെയായി പോകുമല്ലോ എന്ന് ചിലപ്പോൾ ശൈത്താൻ നമ്മളുടെ മനസ്സിൽ തോന്നിപ്പിച്ചേക്കാം. ഒരിക്കലും ആ തോന്നലിന് അടിസ്ഥാനവുമില്ല. ഒന്ന്, ഈ ദുനിയാവ് മുഴുവനും കൂടി ചേർന്നാലും പരിശുദ്ധമായ ഖുർആൻ ഷരീഫിന്റെ ഒരു അലിഫിന്റെ സ്ഥാനത്ത് പോലും വരികയില്ല. അത്രയും പോലും വിലയില്ലാത്ത വസ്തുവാണ് ദുനിയാവ് മുഴുവനും. ദുനിയാവിലുള്ള സർവ്വസമ്പത്തും എല്ലാം കൂടെ ചേർന്നാലും ശരി, അള്ളാഹു തആല നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന പരിശുദ്ധമായ ഖുർആൻ ഷരീഫിന്റെ ഒരു ഹർഫിന്റെ വില പോലും ഉള്ളതല്ല. മറ്റൊന്ന്, അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു തആല റിസ്ഖിന്റെ കാര്യം ഏറ്റിരിക്കുകയാണ്. റിസ്ഖ് അള്ളാഹുവിന്റെ കയ്യിലാണ്. വമാ മിൻ ദാബ്ബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. അള്ളാഹു സുബ്ഹാനഹു വതആല മുഴുവൻ പേരുടെയും റിസ്ഖ് ഏറ്റിരിക്കുകയാണ്. എല്ലാവർക്കും റിസ്ഖ് കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തരും, ചിലപ്പോൾ കൂടുതൽ തരും, ചിലപ്പോൾ കുറച്ചു തരും. അത് അള്ളാഹുവിന്റെ ഹിക്മത്താണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തരാതിരിക്കുകയില്ല. ഈ ലോകത്ത് അള്ളാഹു തആല അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, അള്ളാഹുവിനെ ചീത്ത വിളിക്കുന്നവർക്ക് അള്ളാഹു ആഹാരം കൊടുക്കുന്നു. ഈ ലോകത്ത് അള്ളാഹുവിന്റെ എല്ലാ ശത്രുക്കൾക്കും അള്ളാഹു തആല ആഹാരം കൊടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയുള്ള പാമ്പിനും തേളിനും ഇഴജന്തുക്കൾക്കും ദുഷ്ടജന്തുക്കൾക്കും എല്ലാ മോശമായ എല്ലാ വന്യമൃഗങ്ങൾക്കും അള്ളാഹു തആല ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനത്തെ മുഴുവൻ വസ്തുക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ആഹാരം നൽകിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ കലാമിനെ രാവും പകലും ഓതിക്കൊണ്ടിരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല റിസ്ഖ് കൊടുക്കാതെ വിട്ടുകളയുമോ? ഒരിക്കലും ചെയ്യുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല റിസ്ഖ് നൽകുക തന്നെ ചെയ്യും. മാത്രമല്ല, ഈ ദുനിയാവ് ഇത് വിട്ടിട്ടു പോകേണ്ടതാണ്. ഇതൊരു ഒരിക്കലും ശാശ്വതമായി നിൽക്കുന്നതല്ല. ഇവിടെ ഒരിക്കലും ആരും സ്ഥിരമായി താമസിക്കുന്നുമില്ല. എന്തെല്ലാം ഈ ലോകത്ത് കിട്ടിയാലും ശരി, അത് ശാശ്വതമല്ല. അതൊരിക്കലും ആരുടെയും കൈവശം ഇരിക്കുകയില്ല, ആർക്കും സ്ഥിരമായി ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. ഇനി ആർക്കെങ്കിലും കിട്ടിയില്ല എങ്കിൽ അതും അങ്ങനത്തെ ആ ദുരിതം അനുഭവിക്കുന്ന ജീവിതവും ഇവിടെ ശാശ്വതമല്ല. ഇത് വിട്ടിട്ട് പോകാനുള്ളതാണ്. വിട്ടിട്ട് പോയി നാളെ അള്ളാഹുവിന്റെ അടുക്കൽ എത്തിക്കഴിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കും, എത്ര കാലം ജീവിച്ചിരുന്നു? കം ലബിസ്തും ഫിൽ അർളി അദദ സിനീൻ, എത്ര കാലം ജീവിച്ചു എന്ന്. അപ്പോ പറയും, ഖാലു ലബിസ്നാ യൗമൻ ഔ ബഅദ യൗം, ഒരു ദിവസമാണ് ഞങ്ങൾ ദുനിയാവിൽ താമസിച്ചത്, അല്ലെങ്കിൽ അത്രയുമില്ല, കുറഞ്ഞ സമയം മാത്രമേ താമസിച്ചുള്ളൂ എന്ന് പറയും. ഈ ഭൗതിക ജീവിതത്തെ കുറിച്ച് നമുക്ക് നാളെ മഹ്ശറയിൽ പോകുമ്പോൾ ആഖിറത്തിൽ വെച്ച് അത്ര കുറവായിട്ട് നമുക്ക് തന്നെ തോന്നും. അല്ലാഹു സുബ്ഹാനഹു വതആല പറയും, ഇല്ലബിസ്തും ഇല്ലാ ഖലീല ലോ അന്നക്കും കുന്തും തഅലമൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയും, നിങ്ങൾ കുറച്ചേ താമസിച്ചുള്ളൂ, പക്ഷേ ആ താമസിച്ച സമയത്ത് നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ടതാണെന്നും എവിടെയാണ് സമ്പാദിക്കേണ്ടതെന്നും സ്വർഗമാണ് വിലപ്പെട്ടതെന്നും അങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടതെന്നും അതിന്റെ പിന്നിൽ ഈ ദുനിയാവിലുള്ള വസ്തുക്കൾ ഒന്നുമല്ല എന്നും നിങ്ങൾ അവിടെ നിന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അത് പ്രയോജനപ്പെട്ടേനെ, ഇവിടെ വന്നത് പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല അവരോട് പറയുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല തന്നെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നു. അപ്പൊ ഇവിടെ എന്ത് സംഭവിച്ചാലും, ഇവിടെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വതആല ഓരോരുത്തർക്കും നിശ്ചയിച്ചിരിക്കുന്ന അളവ് കൊടുക്കും. അത് അല്ലാഹുവിന്റെ ഹിക്മത്താണ്. ചിലപ്പോൾ നമുക്ക് കുറഞ്ഞെന്ന് വരാം, കൂടിയെന്ന് വരാം, അതൊന്നും ഇവിടുത്തെ കാര്യമല്ല. നമുക്ക് പോകേണ്ടത് ആഖിറത്തിലേക്കാണ്. അവിടെയാണ് വലിയ സ്ഥാനം. അവിടെ അല്ലാഹു തആല വെച്ചിരിക്കുന്ന പദവി സ്വർഗത്തിൽ ഏറ്റവും ഉയർന്ന പദവിയാണ്. ആ സ്വർഗമാണ് നമുക്ക് നേടിയെടുക്കേണ്ടത്. അത് അല്ലാഹു തആല നമുക്ക് വാദാ ചെയ്തിരിക്കുകയാണ് എന്ന് മാത്രമല്ല, ഈ ദുനിയാവിലുള്ള മുഴുവൻ വസ്തുക്കളും കൂടെ ചേർന്നാലും പരിശുദ്ധമായ ഖുർആൻ ഷരീഫിന്റെ ഒരു ഹർഫിന്റെ സ്ഥാനത്ത് പോലും വരികയില്ല, ഒരു അലിഫിന്റെ വില പോലും ഉണ്ടാവുകയില്ല. അങ്ങനത്തെ വിലയില്ലാത്ത വസ്തുവാണ് നമുക്ക് കിട്ടാതെ പോകുന്നത്. നമുക്ക് കിട്ടേണ്ടത് ആഖിറമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് അല്ലാഹു തആല നൽകിയിരിക്കുന്ന ഈ മഹത്വം, ഈ ഉയർന്ന വസ്തുവിനെ നിങ്ങൾ വിലമതിക്കുകയും അതിനെ നിലനിർത്തുകയും അതിനെ പരിപോഷിപ്പിക്കുകയും നിങ്ങൾ ഇതേപോലത്തെ മദ്രസകൾ നിങ്ങളുടെ ഗ്രാമങ്ങളിലും സ്ഥാപിച്ച് അവിടെയും പരിശുദ്ധമായ ഖുർആൻ ഷരീഫിനെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ജോലിയിൽ വ്യാപൃതരാവുകയും അതിനെ നിങ്ങൾ സഹായിക്കുകയും ചെയ്യുക. ആ ജോലിയിലായിട്ട് നിങ്ങൾ മുഴുകുമ്പോഴാണ് നിങ്ങളുടെ ഈ സ്ഥാനം നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നത്. അങ്ങനത്തെ സ്ഥാനം നേടിയെടുക്കുന്നവരായി ആകാൻ പരിശ്രമിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ആപ് ലോകോക്കി ഖുഷിക്ക് മജ്ലിസ് മേ ഓർ ദീനി ഓർ നേകി മജ്ലിസ് മേ ശരീക് ഹോനേ കി സആദത് ഹാസിൽ കർനേ കേ ലിയ ആയാ ഥാ ലേക്കിൻ യഹാ ആകർ മൈനേ ദോ തീൻ ബാതേ ദേഖി ഉൻകെ മുതഅല്ലിഖ് ഭി അർസ് കർതാ ചലൂം ഏക് തോ യേ കേ യഹാ കാ മജ്മാ ജൈസാ സാകിത് ഓർ സാമിത് ബൈഠാ ഹുവാ ഹേ ഹമാരെ ശുമാലി ഹിന്ദ് മേ അവൽ തോ ഐസാ മജ്മാ ഇൻ മജാലിസ് മേ ഹോതാ ഹി നഹി ഓർ അഗർ ഹോതാ ഹേ തോ ബഡി ബേചൈനി കേ സാത് വോ ഉസ് വഖ്ത് തക് ബൈഠാ രഹതാ ഹേ ജബ് തക് കേ മജ്ലിസ് ഖത്മ ഹോ ദൂസരി ബാത് ആപ് ഹസ്രാത് സേ കഹതാ ഹൂ ആപ് അപ്നേ ബച്ചോ കീ ദുനിയാ കേ മുസ്തഖ്ബിൽ കീ ഫിക്ര കർതേ ഹേ ആപ് അപ്നി ഓർ അപ്നേ ബച്ചോ കീ ആഖിറത് കേ മുസ്തഖ്ബിൽ കീ ഭീ തോ ഫിക്ര കീജിയേ ഇസി തരീഖേ സേ അപ്നേ ബച്ചോ കോ ഹിഫ്ജ് കരായിയേ ഖുർആൻ മജീദ് കീ ഹിഫാസത് കാ സരിയാ ബനായിയേ അപ്നേ ഇലാക്കോ മേ ഖുർആൻ മജീദ് കേ മദാരിസ് ഖായം കീജിയേ ഉൻകേ ഖൈർ ഓ ബർകത് സേ ദുനിയാ മേ ഭീ ഇൻഷാ അല്ലാഹു അസീസ് ഫലാഹ് ഓർ കാമയാബി ഹോഗി ഓർ അസ്ല സൗദാ തോ ആഖിറത് കാ ഹേ വഹീ കാമയാബി ഹോഗി മുജേ യേ മാലൂം ഹുവാ കേ യഹാ പർ മേരി ബഹനേ ഓർ ബേട്ടിയാ ഭീ ഹൈ ഉൻസേ ഭീ കഹതാ ഹൂ അഗർ ഹോ സകേ തോ ഹിഫ്ജ് കേ മകാതിബ് ഓർ മദാരിസ് ഖായം കീജിയേ വർണാ ഖുർആൻ മജീദ് കീ തസ്ഹീഹ് കേ മദാരിസ് തോ ബഹർഹാൽ ഖായം കീജിയേ ഖുർആൻ മജീദ് സഹീ പഢ്നാ ജിസ് തരഹ മർദോ കേ ലിയേ സറൂരി ഹൈ ഇസി തരഹ മേരി ബഹനോ ഓർ ബേട്ടിയോ തുമ്ഹാരേ ലിയേ ഭീ സറൂരി ഹൈ തും ഖുർആൻ മജീദ് ഹിഫ്ജ് കർ സകോ തോ ഹിഫ്ജ് കരോ വർണാ ഖുർആൻ മജീദ് നാദരാ സഹീ കരോ ഓർ ഖുർആൻ മജീദ് സഹീ പഢ്നേ കാ ആം റിവാജ് ഹോ ജായ ഏക് ബാത് യഹാ കേ ഉലമായെ കിരാം സേ അർസ് കർതാ ഹൂ ഭൈ യേ തോ നാമുമ്കിൻ ഹൈ کہ ہمارے شمالی ہندوستان کے لوگ جنوبی ہند کی زبان سیکھ لیں لیکن یہ تو ممکن ہے حضرات علماء کرام اور اس کی درخواست بھی ہے آپ لوگوں سے جنوبی ہند کے علماء کرام آپ لوگوں سے درخواست ہے واقعتاً درخواست ہے کہ آپ حضرات اردو سیکھ کر ہمارے شمالی ہند کو بھی اپنے فیض سے باریاب کریں اور وہاں بھی اپنا فیض پہنچائیں میں اگرچہ آپ کی زبان نہیں سمجھ پا رہا تھا لیکن جو آیات اور احادیث آپ نے ذکر کی اس کی وجہ سے کچھ نہ کچھ سمجھ میں آتا تھا سوچتا تھا ہمارا علاقہ آپ حضرات کے خیر سے محروم ہے جو حضرات شمالی ہند میں پڑھنے کے لیے جاتے ہیں ان کے لیے اردو سیکھ لینا بہت آسان ہے ویسے بھی اگر آپ سیکھ لیں تو زیادہ تر اسلامی کتابیں اردو میں ہیں ان سے براہ راست فائدہ آپ اٹھائیں گے اور اٹھانے کے بعد پھر ہمیں بھی اپنے نہر سے سیریاب کریں گے ہمیں آپ لوگوں سے یہ درخواست ہے شکایت نہیں ہے بالکل یہ درخواست ہے ہمیں بھی اپنے اس چشمے صافی سے قرآن و حدیث کے واقفیت سے دین کی واقفیت سے اور دین پر اس طریقے سے عمدہ طریقے پر کلام کرنے سے ہمیں بھی فیض پہنچائیے ہماری یہ درخواست ہے میں شمالی ہند کے ایک نمائندہ ہونے کی حیثیت سے آپ حضرات کی خدمت میں یہ درخواست پیش کرتا ہوں اور آخر میں پھر اصل تو اپنے ان بچوں کو مبارکباد دیتا ہوں ان کے اساتذہ ان کے والدین کو مبارکباد دیتا ہوں ان کے مدرسے کے ذمہ داران کو مبارکباد دیتا ہوں اور اس مجمع کے بہن بھائیوں عزیزوں بچوں بچیوں سب کو مبارکباد دیتا ہوں تمہارے اوپر اللہ سبحانہ و تعالیٰ کی سکینہ نازل ہو رہی ہے تم اللہ کے ذکر کے لیے بیٹھے ہوئے ہو اس لیے تمہارے اوپر اللہ کی طرف سے سکینہ نازل ہو رہی ہے مبارک ہو تم کو تمہارے طلبہ کو تمہارے مدرسے والوں کو اور ایک بات اور عرض کرتا ہوں ان سے محبت کرنے والے بھی انہی کی اجر و ثواب میں شریک ہوں گے ان سے محبت کرو اور اجر و ثواب کے مستحق بنو وآخر دعوانا الحمدللہ رب العالمین യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഈ മുബാറക്കായ മജ്ലിസിൽ പങ്കെടുത്ത് അതിൻ്റെ മഹത്വവും അതിൻ്റെ ബറക്കത്തും നേടണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാനിവിടെ സന്നിഹിതനായത്. അതിനുവേണ്ടിയാണ് ഞാനിവിടെ വന്നിരുന്നത്.
ഇവിടെ വന്നിരുന്നപ്പോൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ എനിക്ക് അനുഭവപ്പെട്ടു, അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. ഒന്ന്, ഈ സദസ്സ് ആദ്യാവസാനം വളരെ അച്ചടക്കത്തോടെ സമാധാനത്തോടെ ഒരു കോലാഹലവും ബഹളവും ഇല്ലാതെ അടങ്ങിയിരുന്ന് ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ശ്രവിക്കാനും എല്ലാം തയ്യാറായത് വലിയ ഒരു അനുഗ്രഹമാണ്, വലിയ ഒരു അത്ഭുതമാണ്. ഞങ്ങളുടെ നാടുകളിൽ വടക്കേ ഇന്ത്യയിലൊന്നും ഇങ്ങനത്തെ സദസ്സുകൾ ഇത്ര സമാധാനത്തോടുകൂടി അടക്കത്തോടുകൂടി കിട്ടാറില്ല. അഥവാ ആരെങ്കിലും അങ്ങനെ കൂടിയാൽ തന്നെ അതിൽ ബഹളവും കോലാഹലങ്ങളും ഒക്കെ ആയിരിക്കും. സമാധാനത്തോടുകൂടിയിരുന്ന് ദീനിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള മജ്‌ലിസ് കിട്ടാറില്ല എന്ന് നമ്മളുടെ മജ്‌ലിസിനെ പുകഴ്ത്തിക്കൊണ്ട് പറയുകയാണ്. അള്ളാഹു തആല നല്ല ആളുകളുടെ മനസ്സിൽ നല്ലത് തോന്നിപ്പിക്കുന്നത് നമുക്ക് നല്ലതാണ്. നമ്മളുടെ അച്ചടക്ക ഇല്ലായ്മയും നമ്മളുടെ ബഹളവും എല്ലാം അവർ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. കാണാതിരിക്കാൻ അള്ളാഹു തആല ഭാഗ്യം നൽകട്ടെ, കണ്ടവരും മോശം പറയുന്നു. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ മക്കളുടെ ദുനിയാവിന്റെ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അവരുടെ പുരോഗതിയെ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നു, അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ബോധ്യപ്പെട്ട കാര്യമാണ്. എന്നാൽ അതുപോലെ നിങ്ങളുടെ മക്കളുടെ ആഹ്റത്തിന്റെ കാര്യത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയും നിങ്ങളുടെ മക്കളുടെ ആഹ്റത്തിന്റെ കാര്യങ്ങളും നന്നാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയും അതിനുവേണ്ടിയും നിങ്ങൾ പരിശ്രമിക്കുകയും അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും പരിശുദ്ധമായ ഖുർആൻ ഷരീഫിനെ പഠിപ്പിക്കുന്ന മനഃപ്പാഠമാക്കുന്ന മദ്രസകൾ സ്ഥാപിച്ചു. എല്ലാ സ്ഥലങ്ങളിലും ഈ പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് പഠിക്കുകയും മനഃപ്പാഠമാക്കുകയും ചെയ്യുന്ന അവസ്ഥ എല്ലാ സ്ഥലത്തും ഉണ്ടാകണം. അങ്ങനത്തെ ധാരാളം ആളുകൾ ഉണ്ടാകണം, ധാരാളം സ്ഥാപനങ്ങൾ ഉണ്ടാകണം. എല്ലാ സ്ഥലത്തും അതിനെ സഹായിക്കുകയും അതിനെ നടപ്പിലാക്കുകയും ചെയ്യുന്ന ജോലി, ആ ഉത്തരവാദിത്വവും എല്ലാവരും ഏറ്റെടുക്കും. ഇവിടെ പെൺമക്കളും സഹോദരിമാര് സ്ത്രീകളും ഒരുമിച്ച് കൂടിയിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് അവരോടും പറയുകയാണ്, സ്ത്രീകൾക്കും പെൺമക്കൾക്കും ഖുർആൻ ഷരീഫ് മനഃപ്പാഠമാക്കാനുള്ള സംവിധാനവും ഉണ്ടാക്കണം, അതിനുള്ള മദ്രസകൾ സ്ഥാപിക്കണം. കുറഞ്ഞ പക്ഷം ഖുർആൻ ഷരീഫ് തെറ്റില്ലാതെ മരിയാ നേരെ ചൊവ്വെ ശരിയായ രീതിയിൽ ഓത. അവരുടെ സംസാരങ്ങളൊന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല, പക്ഷെ ആയത്തുകളും ഹദീസുകളും എല്ലാം അവർ പറഞ്ഞപ്പോൾ അതിൽ നിന്ന് കാര്യങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടു, കുറേശ്ശെ എല്ലാം മനസ്സിലായി. നിങ്ങളുടെ ഭാഷ വടക്കേ ഇന്ത്യക്കാരായ ഞങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുകയില്ല, എളുപ്പവുമല്ല. എന്നാൽ നിങ്ങൾക്ക് വടക്കേ ഇന്ത്യയുടെ ഭാഷ പഠിക്കുക എന്നുള്ളത് എളുപ്പമാണ്. അതുകൊണ്ട് ഉലമാക്കളോടൊരു അപേക്ഷയാണ്, അവർ ഉറുദു ഭാഷ നല്ല നിലയിൽ പഠിക്കുകയും അതിനുള്ള സംവിധാനം ഉണ്ടാക്കുകയും ചെയ്യണം. കാരണം ഉറുദുവിൽ ധാരാളം കിതാബുകൾ, ധാരാളം ഇൽമുകൾ ഉറുദുവിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. അതുമാത്രമല്ല, നിങ്ങളുടെ ഈ അറിവുകൾ ഞങ്ങളുടെ നാടുകളിൽ പ്രയോജനപ്പെടണം. ഞങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് പ്രയോജനമെടുക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ അറിവുകളും നിങ്ങളുടെ യോഗ്യതകളും കഴിവുകളും ഒന്നും ഞങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിന്റെ നേട്ടങ്ങളും പ്രയോജനങ്ങളും ലഭ്യമാകുന്നില്ല. അതുകൊണ്ട് ഒരപേക്ഷയാണ്, വടക്കേ ഇന്ത്യക്കാരുടെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ നിങ്ങളോടൊരപേക്ഷയാണ്. ഇതൊരിക്കലും നിങ്ങളോടുള്ള പരാതിയോ അവലാതിയോ അല്ല, അപേക്ഷ മാത്രമാണ്. നിങ്ങൾ ഉറുദു ഭാഷ പഠിക്കുകയും ആ ഉറുദു ഭാഷയിൽ കൂടി ഞങ്ങൾക്ക് നിങ്ങളിലുള്ള കഴിവുകൾ, നിങ്ങളുടെ ഇൽമുകൾ കരസ്ഥമാക്കാനും അത് നേടാനുമുള്ള അവസ്ഥ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖൈറി ഖൽഖിഹി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബനാ സലംനാ അൻഫസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. اللهم لا تجعلنا شقيا بدعائك يا أرحم الراحمين. وفقنا لما تحب وترضى. يا الله آپ کے گناہگار بندے آپ کے حضور حاضر ہیں، اپنی کمزوریوں، نااہلیوں، گناہوں کا اعتراف کر کے آپ سے معافی کے طالب ہیں. اے اللہ، ہمارے جن بچوں کی وجہ سے، جن کے طفیل میں یہ مجلس منعقد ہوئی، ان کے والدین کی، ان کے اساتذہ کی، ان کے محبین کی، ان کے معاونین کی، ان کے مدرسے کے ذمہ داروں کی، سب کی مغفرت فرما، سب کی مدد فرما، سب کے ساتھ رحمت کا معاملہ فرما. اے اللہ، ہندوستان میں اور باہر دوسرے ملکوں میں بھی ہمارے ساتھ جو معاملہ ہو رہا ہے آپ واقف ہیں، اور ہم اس کا اقرار کرتے ہیں کہ آپ ذرہ بھر ظالم نہیں ہیں،
آپ بالکل ظلم نہیں کرتے اور اس کا بھی اقرار کرتے ہیں کہ دنیا میں پتا بھی آپ کے اجازت کے بغیر نہیں ہلتا، یہ سب کچھ ہماری بدعمالیوں کے نتیجے میں ہو رہا ہے اور آپ کی طرف سے ہو رہا ہے۔ اے اللہ ہمیں توفیق عطا فرما دیجئے کہ ہم اپنی بدعمالیوں سے توبہ کر لیں اور اعمال صالحہ کی طرف آ جائیں۔ آپ کے دین کی خدمت کی توفیق عطا فرما، قرآن کے مطالب طالب علموں کی خدمت کی توفیق عطا فرما، دینی مدارس کے قائم کرنے کی توفیق عطا فرما، دینی جماعتوں اور دینی تحریکوں کی مدد کرنے کی توفیق عطا فرما، جس کے نتیجے میں کل آخرت میں آپ کے دین کے غلاموں میں ہم بھی شامل ہوں اور وہاں پھر اجر و ثواب ہم کو ملے۔ اے اللہ آپ نے جو جو وعدے فرمائے ہیں اپنے قرآن مجید کے طالب علموں ان سے تعلق رکھنے والوں پر کے لیے، ہم بھی اگرچہ اس میں حقدار تو نہیں ہے لیکن بھکاری ہیں اور مانگتے ہیں، ہمیں بھی نصیب فرما دیجئے۔ اللہ اس مجمع میں جو لوگ بھی تشریف فرما ہیں اللہ ان سب کے دینی دنیاوی تمام مسائل کو حل فرما دیجئے، جو ہماری بہنیں اور بیٹیاں آئی ہیں ان کے بھی دینی دنیاوی تمام مسائل کو حل فرما دیجئے۔ اے اللہ ہماری وجہ سے اسلام کی بدنامی ہو رہی ہے، اے اللہ ہمیں ٹھیک کر دیجئے اور ہمیں اسلام کے بول بالا کرنے کا ذریعہ بنا دیجئے۔ اے اللہ ہمیں توفیق نصیب فرمائیے کہ ہم اس حقیقت کو سمجھ لیں کہ مرنے کے بعد اصل زندگی آخرت کی زندگی ہے اور دنیا کی زندگی چاہے کیسے ہی عیش و آرام کے ساتھ کیوں نہ ہو، مومن کے لیے تو یہ قید خانے کی زندگی ہے۔ اصل تو ہمیں وَلَكُمْ فِيهَا مَا تَشْتَهِيهِ الْأَنفُسُ وَلَكُمْ فِيهَا مَا تَدَّعُونَ جنت میں ملے گا، اللہ اس پر یقین نصیب فرما دیجئے اور اس کے لیے کوشش کرنے کی توفیق عطا فرما دیجئے۔ اللہ اس جلسے میں جو لوگ بھی شریک ہوئے ہیں ان کی شرکت کو قبول فرما لیجئے، جس حیثیت سے بھی شریک ہوئے ہیں اور مددگار ہوئے ہیں ان کی شرکت کو قبول فرما لیجئے۔ ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلي اللهم وسلم على عبدك ورسولك محمد وعلى اله وصحبه اجمعين برحمتك يا ارحم الراحمين۔ നന്ദി പ്രകാശിപ്പിക്കുന്നതിന് മുമ്പായി 13 വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് ഉള്ള അനുമോദന കർമ്മം കൂടി നടക്കുകയാണ്. ആ ബഹുമാന്യ രക്ഷകർത്താക്കൾ സദസ്സിലേക്ക് വരേണ്ടതാണ്. ഷാജഹാൻ സാഹിബ് ഇഞ്ചക്കാട്, അബ്ദുഷക്കൂർ മൗലവി പോരുവഴി, ഷാജഹാൻ സാഹിബ് ഇൻചാർജ്, സലീം സാഹിബ് കാരൂർ കടവ്, പെട്ടെന്ന് വന്നോളൂ. ബദറുദ്ദീൻ സാഹിബ് ചിറയിൽ, ഷാനവാസ് സാഹിബ് കാര്യറ, നവാസ് സാഹിബ് പോരുവഴി, ഹാഫിസ് അബ്ദുസ്സമദ് സാഹിബ് പോരുവഴി, സവാദ് സാഹിബ് ശൂർനാട്, ഷിബിലി നുഅ്മാനി സാഹിബ് പരവൂർ, സലീം സാഹിബ് പദാരം, ഷഹാർ സാഹിബ് വെളുത്തമണൽ, മുഹമ്മദ് സാഹിബ് പോരുവഴി, ജമാലുദ്ദീൻ സാഹിബ് വൈക്കൽ, ഈ ബഹുമാന്യരായ രക്ഷകർത്താക്കൾ അത് ഏറ്റുവാങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മഹത്തായ സമ്മേളനത്തിന് നന്ദി അറിയിക്കുന്നതിനു വേണ്ടി പ്രിയപ്പെട്ട അബ്ദുസ്സമദ് അവരെ ക്ഷണിക്കുകയാണ്. ബഹുമാനികളെ, ഈ നഗരി നിലകൊള്ളുന്നത് ബഹുമാനപ്പെട്ട ഐ മുഹമ്മദ് സഞ്ജു ഹാജി അവരുടെ നാമധേയത്തിലാണ്. അതുപോലെ തന്നെ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്മരിക്കപ്പെടേണ്ട അലിയാരിക്കുട്ടി സാർ, സൈനുദ്ദീൻ സാർ തുടങ്ങിയ മഹത്തുക്കൾ വീട് വീടാന്തരം കയറിയിറങ്ങി നടത്തിയ ദഅവത്തിന്റെ ഫലമാണ് ഈ കാണുന്ന മദ്രസകളും
ഒരു വഴി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സ്ഥാപനങ്ങളും ഉലമാക്കളും ഇസ്ലാമിക സംസ്കാരവും എല്ലാം നാം ഓരോരുത്തരും അവരോട് കടപ്പെട്ടിരിക്കുന്നു. അവർക്ക് വേണ്ടി പ്രത്യേകം ദുആയിരക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഓരോരുത്തരും ബഹുമാന്യനായ മൗലാനയ്ക്ക് വേണ്ടിയും ദുആ ചെയ്യണം. അതുപോലെ ഈ സദസ്സിൽ പങ്കെടുത്ത മുഴുവൻ മഹത്തുക്കൾക്ക് വേണ്ടിയും ദുആ ചെയ്യുക. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട അബ്ദുസ്സമദ് സാഹിബിനെ ഈ നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. എന്നിൽ അർപ്പിതമായിരിക്കുന്നത് ഈ മജ്ലിസിന് നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അള്ളാഹു വളരെ സുഖകരമായി സന്തോഷകരമായി ഇതുവരെ നടത്തി തന്നതിന് അള്ളാഹുവിനായിരം നന്ദി അറിയിക്കുന്നു. അതിനോടൊപ്പം ഇവിടെ കൂടിയ മഹാന്മാർക്ക് എല്ലാവർക്കും നന്ദിയും അറിയിക്കുന്നു. ഇവിടെ കൂടിയ എല്ലാ ഉലമാക്കൾക്കും ഉമറാക്കൾക്കും കുട്ടികൾക്കും മുത്താലിമീങ്ങൾക്കും എല്ലാം എൻ്റെ പേരിലും സ്ഥാപനത്തിൻ്റെ പേരിലും നന്ദി അറിയിച്ചുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള.